ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ ഡെയിലി ഫ്രഷ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി മിൻറ്റ് ഫ്ലേവേർഡ് ചിക്കൻ ബിരിയാണിയാണ്. ആദ്യം മിൻറ്റ് മസാല തയ്യാറാക്കാം. ഇതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി മിൻറ്റ് ലീവ്സ് കട്ട് ചെയ്തതും ഒരു പിടി മല്ലിയില കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും 2 ടീസ്പൂൺ തൈരും 2 ഗ്രീൻ ചില്ലി കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കഴുകി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളിലേക്ക് മസാല ആഡ് ചെയ്യാം. ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരപ്പ് പിടിക്കുന്നതിനായി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യും ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് 3 ഏലക്ക, 2 ഗ്രാമ്പു, 2 ചെറിയ കറുവപ്പട്ട, കുറച്ച് പെരിഞ്ജീരകം ഇവ ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് 2 സവോള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് വാടി വരുന്നത് വരെയും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടി പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ 400 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് മസാലയും എടുക്കണം. ഇനി നമുക്ക് ബിരിയാണി റൈസ് തയ്യാറാക്കാം. ഞാനിവിടെ റൈസ് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. സാധാരണ ബിരിയാണി റൈസ് തയ്യാറാക്കുന്നത് പോലെ തന്നെ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന തോതിൽ അളന്നെടുക്കുക. ഞാനിവിടെ 2 ഗ്ലാസ് ജീരകശാല ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന തോതിൽ 3 ഗ്ലാസ് വെള്ളം ഞാൻ കുക്കറിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 ഏലക്ക, 3 ഗ്രാമ്പു, 1 കഷ്ണം കറുവപ്പട്ട, 1 നുള്ള് പെരിഞ്ജീരകം, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വേവാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ബിരിയാണി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ റൈസ് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. റൈസ് മുഴുവൻ ചിക്കനിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ആവി കയറ്റി എടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത് സെർവ് ചെയ്യാം. മിൻറ്റ് ബിരിയാണി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റ് ഉള്ളതും എന്നാൽ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റാവുന്നതുമായ ഒരു ബിരിയാണിയാണിത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക്സ് ഫോർ വാച്ചിങ്.